വീണ്ടും വന്നോട്ടോ. നമുക്ക് ബ്രെഡിന്റെ പേരോട് നല്ല ഡിഷ് ഉണ്ടാക്കാം. ഞാനൊരു ബ്രെഡ് എടുത്തിട്ടുണ്ട്. അത് വട്ടം പോലെ നമുക്കൊരു ഗ്ലാസ് എടുത്തിട്ട് മുറിച്ചു കൊടുക്കാം. അപ്പൊ നമുക്ക് എല്ലാം ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇത് ഞാൻ എല്ലാം മുറിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേപ്പം നമുക്ക് ഒരു പാൻ നമുക്ക് അടുപ്പത്തിലേക്ക് വെക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിക്കാം. ഇനി നമുക്ക് അതിലേക്ക് മുറിച്ച് വെച്ചത് അതിലേക്ക് വച്ചു കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു എഗ്ഗ് ഒഴിക്കാം. ഇനി നമുക്ക് അതിലേക്ക് ഒരു ഉള്ളി ഇട്ടെടുക്കാം. അതിൻ്റെ പേര് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ വെച്ച ബ്രെഡിൻ്റെ കഷ്ണം അത് നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം ഇത് നമ്മളെ മുട്ടയും ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഇഷ്ടമാണിത്. എന്നാൽ നിങ്ങൾക്കും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമുക്കൊരു സ്വീറ്റ് ബ്രെഡ് ഉണ്ടാക്കാം. അപ്പം നമുക്കൊരു മുട്ട എടുക്കാം. അത് നമുക്ക് ഈ പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇന്നൊക്കെ അതിലേക്ക് 4 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്ത് അതിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പാലും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇത് നമ്മളെ പാൻ ചൂടായി വരുന്നുണ്ട്. നമുക്ക് ബ്രെഡ് മുക്കി കൊടുത്തിട്ട് ഇട്ട് കൊടുക്കാം. എന്നൊക്കെ ഒരു ഭാഗം വെന്ത് വരുമ്പോൾ അത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതോടെ ചുട്ട് കൊടുക്കാം. അപ്പം എൻ്റെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം ട്രൈ ചെയ്ത് നോക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് 2 ഡിഷ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ. ഹായ് ഗായ്സ്, ഞാൻ വീണ്ടും വന്നു കേട്ടോ. അപ്പൊ നമുക്ക് മുട്ട ഓംലെറ്റ് എങ്ങനെയാകുന്നു